ചേച്ചി എടപ്പള്ളിന്ന് എത്ര ഉണ്ടാവും എക്സോട്ടിക് ബേർഡ് പാർക്ക്? 6. സോ ഇതാണ് കേരളത്തിലെ ആദ്യത്തെ എക്സോട്ടിക് ബേർഡ് പാർക്ക് കേട്ടോ. ഇവിടെ ഫാമിലിയിൽ കുറച്ച് പുതിയ മെമ്പേഴ്സ് കൂടി എത്തിയിട്ടുണ്ട്. ഇതാണ് റിഷ്. തൃശ്ശൂർ വരെ പോയിട്ട് വരാം. ഇക്വാന, വൈറ്റ് ഇയർഡ് മർമോസെറ്റ് ആൻഡ് ടെഗോ. ഈ ഒരു വെക്കേഷൻ ടൈമിൽ കുട്ടികൾക്കാണെങ്കിലും ഫാമിലീസിനും എന്തായാലും വന്നാൽ വർത്ത് ആവുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. ലൊക്കേഷൻ വരുന്നത് ബ്ലൂ ബസാർ ഷോപ്പിംഗ് വില്ലേജിലാണ്, നിയർ വരാപ്പുഴ ബ്രിഡ്ജ്, ചേരനല്ലൂർ.